ബോംബ് രാഷ്ട്രീയം എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചോദിച്ചു, നിങ്ങൾ അതിനെതിരെ പറയുന്നത് രാഷ്ട്രീയമായിട്ട് തന്നെയല്ലേ, അതൊരു രാഷ്ട്രീയമല്ലേ, നിങ്ങൾ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയല്ലേ? ഞാൻ പറഞ്ഞു അതെ, സമാധാനത്തിന്റെ രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്. അതിനെ വളരെ ലാഘവത്തോടെ കാണാൻ CPM ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ CPM ഒരു വിഫല ശ്രമം നടത്തുക. ഒരാള് ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടി മരിച്ച ഒരാളുടെ ജീവൻ പോയി. അതോടുകൂടി തന്നെ അതിന്റെ ഗൗരവം അങ്ങേയറ്റം വരും. 2 ബോംബ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ആണ്. കാരണം ഒരു തരത്തിലുള്ള ഒരു പോസിറ്റീവ് ഉപയോഗം ഇല്ലാത്ത ഒരു സാധനമാണ്. ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു പർപ്പസ് അല്ലാതെ മറ്റൊന്നും ബോംബ് കൊണ്ട് നിർവഹിക്കാനില്ല. ബോംബ് എന്ന മെറ്റീരിയൽ വിനാശകരമായ പ്രവൃത്തിക്കല്ലാതെ മറ്റൊന്നിനും ഉപയോഗിക്കാനില്ല. ഒരു കത്തിയാണെങ്കിൽ കറിക്ക് അറിയാനാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് അങ്ങനെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അത് നിർമ്മിച്ച് അത് ശേഖരിച്ച് അത് ഇപ്പോ ഉണ്ടാക്കി വെക്കുന്നതിന്റെ പർപ്പസ് എലക്ഷൻ അല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ളതും എവിഡന്റ് ആണ്. 3, പിന്നെ നമ്മുടെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇത് രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ ഉപയോഗിക്കാനാണ് എന്ന് പറയുന്നു. അപ്പൊ അന്ന് നമ്മൾ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ കണ്ടു പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുകയല്ലേ. ഇത് ആർക്കെതിരെ ഉപയോഗിക്കാൻ, ഇത് ആരെ അപായപ്പെടുത്താൻ? ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനാധിപത്യം അട്ടിമറിക്കാനല്ലാതെ മറ്റെന്തിന്? ഞാൻ എല്ലാ മീറ്റിങ്ങിലും ഞാൻ അമ്മമാരോട് ചോദിച്ചു, നിങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആർക്കെങ്കിലും ഒരു അക്രമത്തിൽ പരിക്കേൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു ഇല്ല എന്ന് വിളിച്ചു പറഞ്ഞു. എതിർ പാർട്ടിയിൽപ്പെട്ട ആർക്കെങ്കിലും പരിക്കേൽക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വടകരയിലെ അമ്മമാർ പറഞ്ഞു ആർക്കും പരിക്കേൽക്കണ്ടെന്ന്. ഇവിടുത്തെ ജനത ആഗ്രഹിക്കാത്ത ഒരു കാര്യം അവരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് പാർട്ടിയിലെ ചില ക്രിമിനൽ ഫാക്ടേഴ്സാണ്. അതെല്ലാ പാർട്ടി പ്രവർത്തകനെയും കുറ്റം പറയാൻ പറ്റില്ല. അവര് പോസ്റ്റർ ഒട്ടിക്കുന്നതും CPM പ്രവർത്തകൻ ചുമരെഴുതുന്നതും CPM പ്രവർത്തകൻ വോട്ട് ചോദിക്കുന്നത് അവർ കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അവരുടെ അധ്വാനത്തിന് കൂടെ വിലയില്ലാതാക്കുന്ന തരത്തിൽ പാരലായി ചില സംഘങ്ങൾക്ക് ഈ അക്രമത്തിനുള്ള ആഹ്വാനവും അതിന് ആയുധം നിർമ്മിക്കാനുള്ള നിർദ്ദേശവും കൊടുക്കുകയാണ്. അത് അതീവ ഗൗരവത്തോടെ വടകര മാത്രമല്ല കേരളത്തിലെ 20 പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്.